നമസ്കാരം. ലോക്കൽ വർക്ക്ഷോപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ തൊട്ട ഷോപ്പായിട്ടുള്ള താഹിർ, അവൻ്റെ ഷോപ്പിലത്തെ മെക്കാനിക്കൽ വീഡിയോ ആണെന്ന് നമുക്ക് കാണിക്കാൻ പോകുന്നത്. അതിൽ ഇന്ന് മിക്സിയുടെ സൗണ്ട് വരണത്, അത് എങ്ങനെ സൗണ്ട് നിർത്താം കൂട്ടാം അതൊക്കെ എനിക്കറിയില്ല. അതിനെക്കുറിച്ചിട്ട് നമ്മുടെ താഹിർ സംസാരിക്കുന്നതായിരിക്കും. അതിൻ്റെ വീഡിയോസ് നമുക്കിതിൽ കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. സാധാരണയായി മിക്സിയുടെ ബുഷ് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് റിപ്പയർ ആക്കുന്ന വിധമാണ് പഠിച്ചത്. സൗണ്ട് വരുന്നതിൻ്റെ ഉള്ളിൽ ബെയറിങ് അല്ലെങ്കിൽ ബുഷ് ഉണ്ടാവും. ആ ബുഷ് മാറ്റുന്ന വിധമാണ്. എർത്ത് വയറാണ് നമ്മൾ പൂരുന്നത്. ബോഡിയിലാണ് എർത്ത് കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഈ വയറുകളൊക്കെ സ്പീഡ് കൺട്രോളറാണ്. ഇത് മെയിൻ വയറാണ്, ഇത് ന്യൂട്രൽ വയറാണ്. ഈ ഊരുന്ന സാധനമാണ് കപ്ലയർ. മിക്സിയുടെ ജാറുമായി ബന്ധിപ്പിക്കുന്ന സാധനമാണ്. ഇങ്ങനെ തിക്കി എടുക്കുന്നതാണ്. ഈ സൈഡിൽ രണ്ട് കണക്ഷൻ ഉണ്ടാവും. അതാണ് കാർബണിലേക്ക് പോണ കണക്ഷൻ. രണ്ട് ഭാഗങ്ങളാണ് ഉണ്ടാവും. ഒന്ന് ഫീൽഡ് വൈൻഡിങ്, ഒന്ന് ആർമേറ്റർ വൈൻഡിങ്. ഇതാണ് ആർമേറ്റർ വൈൻഡിങ്. ഫസ്റ്റ് പോയി കഴിഞ്ഞാൽ ഈ റോട്ടർ എന്നാണ് പറയുക. ചെയ്യണ ഭാഗത്തിന് ഈ സാധനം ഉണ്ട്, ഓറഞ്ച് നീങ്ങും കൊടുമ്പോഴാണ് സൗണ്ട് ഉണ്ടാവുന്നത്. ഇത് കുരുമ്പുണ്ടെങ്കിൽ കളയാൻ വേണ്ടിയിട്ടാണ്. പുഷ് മാറ്റി കഴിഞ്ഞാലാണ് സൗണ്ട്. ഇത് കറക്റ്റ് ഇതിൽ പ്ലേ ഇല്ലാതെ ഓടണം. ഇന്നത്തേതാണ് നല്ല പ്ലാൻ. ഈ പ്ലേ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ കറക്റ്റായിട്ട് കയറണം. പ്ലാൻ ഒന്നും ഇല്ലാതെ കറക്റ്റായിട്ട്. അതെ അതെ, അത് കുറച്ച് ഓടുമ്പോൾ തേയ്മാനം കൊണ്ട് സംഭവിക്കുന്നു. കഴിക്കുമ്പോൾ ബെൻഡായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് നിർത്തി വയ്ക്കേണ്ടതാണ്. എന്നാലാണ് ബുക്ക് കറക്റ്റായിട്ടും ഫിറ്റിംഗ് ആയിട്ട് കിട്ടുള്ളൂ. നേരത്തെ നോക്കിയപ്പോൾ നമ്മളൊരു പ്ലേ കണ്ടു. അപ്പോൾ പ്ലേ
ബോഡിക്ക് ഇറക്കുന്നുണ്ടെങ്കിൽ എന്തായാലും ബോഡിക്ക് ഇറക്കുന്നില്ല ഉറപ്പാണ്. നമ്മൾ ഫയറോൺ സൗണ്ട് പറഞ്ഞിട്ടില്ലേ? ഇതിന് മോട്ടർ ഇരിക്കും. കറക്റ്റായിട്ട് ആ മോട്ടർ ആ ബുഷിൽ തന്നെ വെക്കണം. ഈ ഓവർലോഡ് സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഓവർലോഡ് വന്നു കഴിഞ്ഞാൽ കട്ട് ഓഫ് ആവില്ല. അപ്പോൾ നമ്മൾ ആ ഓവർലോഡ് സ്വിച്ച് മാറ്റിയിട്ട് ലോഡ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായി കട്ടാവും. അതിൽ കുത്തി കട്ടി പോകാൻ ചാൻസ് കുറവാണ്. കറക്റ്റ് കണക്ട് ചെയ്യേണ്ടതാണ്. കണക്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ സ്വിച്ച് ഉപയോഗിക്കുമ്പോൾ ഷോക്ക് അടിക്കും ബോഡിക്ക് എർത്തുണ്ടെങ്കിൽ. നമ്മളിപ്പോൾ കണ്ട വീഡിയോ മിക്സിയുടെ പുഷ് മാറ്റുന്ന വീഡിയോ ആണ്. സൗണ്ട് കുറയാനുള്ള പുഷ് മാറ്റാൻ. കൂടാതെ മിക്സി, ഗ്രൈൻഡർ, മോട്ടർ എല്ലാവിധ ഇലക്ട്രിക് ഉപകരണങ്ങളും റിപ്പയർ ചെയ്യുന്നതാണ്. ബോർവെൽ സെറ്റിംഗ്, ഇൻവെർട്ടർ സെറ്റിംഗ്, തൃശ്ശൂർ ജില്ലയിൽ എവിടെയും ബോർവെൽ സെറ്റിങ്ങും ഇൻവെർട്ടർ സെറ്റിങ്ങും ചെയ്തു തരുന്നതാണ് മിതമായ നിരക്കിൽ. എല്ലാ ബ്രാൻഡഡ് ഇൻവെർട്ടറും വെച്ച് തരുന്നതാണ്. മൈക്രോടെക് ഇൻവെർട്ടർ, ആമറോൺ ഇൻവെർട്ടർ, ലൂമിനസ് ഇൻവെർട്ടർ, ബാറ്ററി സൈഡ് എല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു. മെക്കാനിക്കൽ സംബന്ധമായ എല്ലാ വീഡിയോകളും നമ്മുടെ ഈ ചാനലിൽ വരും. ഇന്ന് നമ്മുടെ സുഹൃത്ത് തായറാണ് ഇന്ന് മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് എൻ്റെ കൂടെ ചേർന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ പലവിധ രീതിയിൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ വർക്കുകളൊക്കെ ആയിട്ട് തായർ നമ്മൾ വീഡിയോയിൽ സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തൊട്ട ഷോപ്പ് തന്നെയാണ് തായർ. തായറിൻ്റെ പുതിയ വീഡിയോ ഇനി അടുത്ത വീഡിയോ കേട്ട് വീണ്ടും വരാവുന്നതാണ്. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തായറെ എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? ഇനി അടുത്ത വീഡിയോ വീണ്ടും സന്ധിപ്പോവും. വണക്കം.